നമസ്കാരം ഏവർക്കും. പേട്രിയോട്ടിക് മലയാളിയുടെ ഡിഫൻസ് ഡെസ്കിലേക്ക് സ്വാഗതം. ചൈന ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത HJ-12 മാൻ പോർട്ടബിൾ ആന്റി ടാങ്ക് മിസൈൽ തങ്ങളുടെ സൈന്യത്തിന്റെ ഭാഗമാക്കി. മുമ്പ് കയറ്റുമതിക്കായി നിർമ്മിച്ചതായിരുന്നു ഈ ആയുധം. ടിബറ്റ് മിലിട്ടറി കമാൻഡർ സംഘടിപ്പിച്ച സൈനിക അഭ്യാസത്തിൽ ഈ മിസൈൽ ചൈന ഉപയോഗിച്ചിരുന്നു. US ജാവലിൻ മിസൈലുമായി കിടപിടിക്കുന്നതാണ് HJ-12. മികച്ച ആക്രമണ ശേഷിയുള്ള ഈ മിസൈലിന് ലോകത്തിലെ ഏത് പ്രധാന യുദ്ധ ടാങ്കിനെയും നശിപ്പിക്കാൻ കഴിയും. ചൈനീസ് സേനയായ PLA കാലാൽ സേനയുടെ ടാങ്ക് വിരുദ്ധ ശേഷിയെ ഗണ്യമായി വർദ്ധിപ്പിക്കാനും HJ-12 കഴിയും. ചൈനീസ് സേന ടിബറ്റ് മിലിട്ടറി കമാൻഡുമായി ചേർന്ന് അടുത്തിടെ ടിബറ്റ് പീഠഭൂമിയിൽ വലിയ തോതിലുള്ള സൈനിക വ്യായാമങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുണ്ട്. ഒരു സൈനികൻ പോർട്ടബിൾ ടാങ്ക് വിരുദ്ധ മിസൈൽ വഹിച്ചിരുന്നതായി ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. HJ-12 ആയുധം PLA സേവനത്തിൽ പ്രത്യക്ഷപ്പെട്ട ചിത്രവുമുണ്ട്. പഴയ ആയുധങ്ങളെക്കാൾ ഫലപ്രദമായി ഒരു ടാങ്കിനെ സ്വതന്ത്രമായി നശിപ്പിക്കാനുള്ള കഴിവ് വ്യക്തിഗത സൈനികർക്ക് നൽകുന്നതിലൂടെ ഞൊടിയിടയിൽ മുന്നേറ്റം സാധ്യമാവും. HJ-12 കമ്മീഷൻ ചെയ്യുന്നത് PLA ടാങ്ക് വിരുദ്ധ കഴിവുകളെ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ചൈന നോർത്ത് ഇൻഡസ്ട്രീസ് ഗ്രൂപ്പ് കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്തതാണ് HJ-12 മിസൈൽ. റെഡ് ആരോ 12 എന്നും അറിയപ്പെടുന്ന ഈ മിസൈൽ ആദ്യമായി ദക്ഷിണ ചൈനയിലെ ഗുവാൻഡോങ് പ്രവിശ്യയിലെ ഷുഹായിലെ എയർ ഷോയിലാണ് പ്രദർശിപ്പിച്ചത്. US ജാവലിൻ മിസൈലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു നൂതന ഫോക്കൽ പ്ലെയിൻ അറേ ഇൻഫ്രാറെഡ് മാർഗനിർദ്ദേശ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നതാണ് HJ-12. വിക്ഷേപണത്തിന് മുമ്പുള്ള ലോ കോണും ഫയർ സംവിധാനങ്ങളും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഒരു ടോപ്പ് അറ്റാക്ക് നടത്തുമ്പോൾ ലോകത്തിലെ ഏത് തരത്തിലുള്ള പ്രധാന യുദ്ധ ടാങ്കുകളെ നശിപ്പിക്കാൻ HJ-12 കഴിയും. മിസൈലിന് 1100 മില്ലിമീറ്റർ വരെ കട്ടിയുള്ള ഉരുക്ക് കവചമുണ്ട്. സ്ഫോടനാത്മക പ്രതികരണ കവചം ഉപയോഗിച്ച് സംരക്ഷിക്കാൻ ഇതിന് കഴിയും. കൂടുതൽ മാർഗനിർദ്ദേശ സംവിധാനങ്ങളോടെയുള്ള ശക്തമായ ജാമ്യ വിരുദ്ധ കഴിവുകളും HJ-12 ടാങ്കുകൾക്ക് പുറമെ കോട്ടകൾ, കെട്ടിടങ്ങൾ എന്നിവയ്ക്കെതിരെയും കൃത്യമായി ആക്രമണങ്ങൾ നടത്താൻ HJ-12 സാധിക്കും. HJ-12 കയറ്റുമതി പതിപ്പായ HJ-12E 2020 തുടക്കത്തിൽ ഒരു വിദേശ രാജ്യത്തിന് ആദ്യമായി ചൈന വിതരണം ചെയ്തിരുന്നു. എന്നാൽ ഏത് സർക്കാരാണ് ഇത് വാങ്ങുവാൻ കൂട്ടാക്കിയതെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ചൈനീസ് കമ്പനി വികസിപ്പിച്ചെടുത്ത മൂന്നാം തലമുറ ആന്റി ടാങ്ക് ആയുധ സംവിധാനം കയറ്റുമതി ചെയ്യുന്നത് ഇതാദ്യമാണ്.